ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കടല ഫ്രൈ ആണ് കേട്ടോ. നല്ല എന്തിനോടെയും നമുക്ക് ചോറാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ദോശ ആണെങ്കിലും എന്തിനും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കടല ഫ്രൈ ആണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കടല ഞാൻ രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടത് വേവിച്ചെടുക്കുക. അതിലിപ്പോൾ നമ്മൾ വേറൊന്നും ഇടുന്നില്ല കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് അടുത്ത പണി നോക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടത് 2-3 അല്ലി കേട്ടോ ഞാൻ വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അല്ലി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് അതാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലയാണ് കേട്ടോ. കടലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ എല്ലാവിടെയും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, കൊറിയാണ്ടർ പൗഡർ, അതാണ് കേട്ടോ, മല്ലിപ്പൊടി, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പച്ചമണമെല്ലാം ഒന്ന് പോകുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഈ കടല വേവിച്ച സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ, അതും കൂടി ഇതിലേക്ക് കുറച്ച് ഒരു മസാല കരിഞ്ഞു കൊണ്ടിരിക്കാൻ കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ഒരു 1-2 സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ മസാലയെല്ലാം തേങ്ങാക്കൊത്തിലേക്ക് പിടിച്ച് വരുന്ന ഇതാകുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മളെ കടല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ വേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി, സാധാ വലിയ ഉള്ളി നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടെടുക്കാം കേട്ടോ. അതാണ് കേട്ടോ അതിൻ്റെ അത് കടലയും കൂടി കഴിക്കുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടെടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.